ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സാധനത്തെ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് ഡെയറി മിൽക്ക് ലോലി. ഇത് നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കിയാലോ. 3, 1 പൊട്ടിച്ചേ. ഇത് നമുക്കൊന്ന് രണ്ടായിട്ട് മുറിച്ച് കഴിച്ചാലോ. ഇത് നമുക്കൊന്ന് തിന്നു നോക്കിയാലോ. ഇതിന്റെ ഉള്ളിൽ ചോക്ലേറ്റ് ആണ്. ഇനി എന്നെ ചേച്ചിമാരെ വിളിച്ചു നോക്കാം. ചേച്ചി, കം ഹിയർ. അവളുടെ ഒരു മദാമയുടെ ഇംഗ്ലീഷ് തിന്നോക്കാട്ടോ. ചോക്ലേറ്റും തരക്കേടില്ലാത്ത സാധന, എനിക്കിഷ്ടായി. അപ്പൊ ശരി, ഞാൻ പോവാണേ.